മണ്ണാർക്കാട് കുളത്തിൽ മുങ്ങി മരിച്ച മൂന്ന് സഹോദരിമാരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകി. വലിയ ജനപ്രവാഹം പൊതുദർശനത്തിനായി എത്തിയിരുന്നു. ഭീമനാട്ടെ കുടുംബ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം സംസ്കരിച്ചു. കോട്ടോപ്പാടം അക്കരെ വീട്ടിൽ റഷീദിന്റെ മക്കളായ റമീഷ, നാഷിദ, റിൻഷി എന്നിവരാണ് ഭീമനാട് പെരുംകുളത്തിൽ മുങ്ങി മരിച്ചത്. ഒരു കുടുംബത്തിലെ മൂന്ന് സഹോദരിമാരുടെ മരണത്തിൽ കോട്ടോപ്പാടം എന്ന ഗ്രാമം നടുങ്ങലിലാണ്. അവധി ദിവസം ഭർത്തൃ വീട്ടിൽ നിന്നും വിരുന്നെത്തിയതായിരുന്നു രമീഷയും നാഷിദയും. ഇന്നലെ ഉച്ചയോടെയാണ് കുട്ടികൾ കുളം കാണണമെന്ന് പറഞ്ഞത്. വീട്ടിൽ നിന്നും അല്പം മാറി തോട്ടങ്ങൾക്ക് നടുവിലായാണ് ഒരേക്കറോളം വിസ്തൃതിയിൽ പെരുംകുളം സ്ഥിതി ചെയ്യുന്നത്. അലക്കാൻ തുണിയുമായി രമീഷയും റിഷാനയും നിഷീദയും മക്കളായ മുഹമ്മദ് ഷഹാസ്, ഫാത്തിമ കുളത്തിലേക്കെത്തി. റിഷാന പടവിൽ നിന്നും അബദ്ധത്തിൽ താഴേക്ക് വീണതായാണ് പറയുന്നത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ മറ്റ് സഹോദരിമാരും അപകടത്തിൽപ്പെട്ടു. ഇത് കണ്ട് കരയിൽ നിൽക്കുകയായിരുന്ന കുട്ടികൾ കരഞ്ഞു നിലവിളിക്കുകയും സമീപത്തുണ്ടായിരുന്ന പിതാവായ റഷീദിനെ അറിയിക്കുകയുമായിരുന്നു. മാതാവ് അസ്മയും ഓടിയെത്തി. ഉടൻ സമീപത്തുണ്ടായിരുന്ന കോഴിഫാം നടത്തുന്ന കണക്കഞ്ചേരി ഉമ്മർ, അതിഥി തൊഴിലാളി ജിത്തു എന്നിവർ കുളത്തിലേക്ക് എടുത്തു ചാടി. ഇതിനു പിന്നാലെ യുവാക്കൾ ഉൾപ്പെടെയുള്ള സമീപവാസികൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്തി. കുളത്തിൽ മുങ്ങിത്താണ സഹോദരിമാരെ കരയ്ക്ക് കയറ്റി. നാട്ടുകാർ അറിയിച്ച പ്രകാരം ആംബുലൻസുമായി എത്തി അപകടത്തിൽപ്പെട്ടവരെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ നിന്നും ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷം പാലക്കാട് ജില്ലാശുപത്രിയിൽ നിന്ന് 7 മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് 1:30 പൊതുദർശനത്തിനായി കോട്ടോപ്പാടം കുടുംബ വീട്ടിലെത്തിച്ചു. രമീഷയുടെയും റിസ്നിയുടെയും സംസ്കാരച്ചടങ്ങ് കോട്ടോപ്പാടം ജുമാ മസ്ജിദിൽ നടന്നു. തച്ചനാട്ടുകര പാറമ്മൽ ജുമാ മസ്ജിദിലാണ് നാഷിദിയുടെ സംസ്കാരച്ചടങ്ങുകൾ നടന്നത്. ഋഷിക, ഷമാസ് എന്നിവർ സഹോദരങ്ങളാണ്. UTV News, പാലക്കാട്.